തങ്ങളെ കൽബിലൊന്ന് കണ്ടു നോക്ക്. അവിടുത്തെ നടത്തം എങ്ങനെയൊന്ന് ആലോചിച്ചു നോക്ക്. അവിടുത്തെ ഇരുത്തം എങ്ങനെയൊന്ന് ആലോചിച്ചു നോക്ക്. ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ പറയാണ്, അവിടുത്തെ ഓരോ ചുവടും കന്നഹു യഖ്ലഉ الرجل വയളഉഹാ, അവിടുന്ന് ഓരോ ചുവടും നല്ല ചടുലമായ വെപ്പുകളാണ്. അവിടുത്തെ കൈവെള്ള എങ്ങനെയൊന്ന് നോക്ക്. അതാ പ്രകാശം പൊഴിക്കുന്ന കൈവെള്ളയാണ്. അവിടുത്തെ കൺകോണുകളൊന്ന് ആലോചിച്ചു നോക്ക്. നല്ല സൗന്ദര്യമുള്ള ഇമകളാണ്, സൗന്ദര്യമുള്ള നേത്രങ്ങളാണ്. അവിടുത്തെ മാറിടം വിശാലമാണ്. അവിടുത്തെ ശരീരം മുഴുവനും രോമാവൃതമല്ല. എന്നാൽ അവിടുത്തെ മാറിടത്തിൽ നിന്ന് പൊക്കിൽ വരെ ചെറിയൊരു രോമത്തിന്റെ വരിയുണ്ട്. അവിടുന്ന് അധികം നീണ്ടവരല്ല, അധികം കുറിയവരല്ല. പക്ഷേ സദസ്സിലിരുന്നാൽ എപ്പോഴും തങ്ങളുടെ ശിരസ്സു